നമസ്കാരം. ഓട്ട പ്രദർശനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന സംഭവങ്ങളിലേക്കാണ് ഓട്ട പ്രദർശനം കടന്നുചെല്ലുന്നത്. ആദ്യമായി രാജ്യത്തെ കർഷകർക്ക് ഏറെ ആശ്വാസം പകർന്ന ഒരു കേന്ദ്ര സർക്കാർ നടപടിയെക്കുറിച്ചാണ്. കർഷകർക്ക് വേണ്ടി എപ്പോഴും നിൽക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ കർഷകർക്ക് ഒട്ടേറെ സഹായങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൽ ഇന്നത്തെ ഒരു സുപ്രധാനമായ തീരുമാനമാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്. നെല്ലിൻ്റെ താങ്ങുവില വർദ്ധിപ്പിച്ചിരിക്കുന്നു. ക്വിന്റലിന് 72 രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ 1940 രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കർഷകർക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ കുട്ടനാട്ടിലെല്ലാം അല്ലെങ്കിൽ പാലക്കാടിലെല്ലാം കർഷകർക്ക് ഏറെ ആശ്വാസം പകരുന്ന ഒരു കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനമാണ് ഇത്. കാരണം കോവിഡ് പോലെയുള്ള വളരെ ദുരിതപൂർണമായ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു സഹായം കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകുന്നത് ഏറെ ആശ്വാസമാണ്. ഒപ്പം തന്നെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് മറ്റൊരു ആശ്വാസകരമായ തീരുമാനത്തിൻ്റെയും പിറകയിലാണ് കേന്ദ്ര സർക്കാർ. അതായത് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലെയും വൈദ്യുതി നിരക്കുകൾ ഏകീകരിക്കാനുള്ള ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഇത് പൂർണ്ണമാവുകയാണെങ്കിൽ വൈദ്യുതി നിരക്കിൽ തന്നെ വളരെ കുറവ് അനുഭവപ്പെടും എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ച് ഏറെ ആശ്വാസകരമായ ഒരു കാര്യം. ഒട്ടപ്രദർശനം ഇനി കടന്നുചെല്ലുന്നത് കോൺഗ്രസിൻ്റെ കേന്ദ്രത്തിലെ അവസ്ഥയിലേക്കാണ്. കോൺഗ്രസിലെ കേന്ദ്ര നേതാക്കളെല്ലാം ഓരോരുത്തരായി പാർട്ടി വിടുകയാണ്. ഇന്ന് യു പിയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവ്, മുൻ കേന്ദ്രമന്ത്രിയും രാഹുൽ ഗാന്ധിയുടെ ഉറ്റ സഹപ്രവർത്തനമായിരുന്ന ജിതിൻ പ്രസാദ കോൺഗ്രസ് വിട്ടു. അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ഇത് യു പി തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ തീർച്ചയായും കോൺഗ്രസിന് വലിയൊരു തിരിച്ചടിയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമബംഗാളിൻ്റെ ചുമതല കോൺഗ്രസ് പാർട്ടി ഏൽപ്പിച്ചിരുന്നത് ഇദ്ദേഹത്തെയാണ്. ജിതിൻ പ്രസാദ വളരെ സ്വാധീനമുള്ള ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതാക്കളിൽ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ്. ഓട്ടപ്രദർശനം ഇനി കടന്നുചെല്ലുന്നത് മറ്റൊരു അഴിമതി കേസിലേക്കാണ്. കെ എസ് ആർ ടി സിയിൽ നടന്ന 100 കോടി രൂപയിലധികം വരുന്ന ഒരു അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ വിജിലൻസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. 2010 മുതൽ 11 വർഷം കൊണ്ടാണ് 100 കോടി രൂപയിലധികം അഴിമതി അവിടെ നടന്നിരിക്കുന്നത്. അതേക്കുറിച്ച് അന്വേഷിക്കാൻ സംസ്ഥാന സർക്കാർ വിജിലൻസിന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഓട്ടപ്രദർശനം കടന്നിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഇന്നത്തെ ഒരു വാർത്ത, ബി ജെ പി സംസ്ഥാന നേതാക്കൾക്കെതിരെ സി പി എമ്മും സർക്കാരും പോലീസുമെല്ലാം നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കും അവർക്കെതിരെ കേസെടുക്കാനുള്ള നീക്കങ്ങൾക്കെല്ലാം എതിരെ ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ ഇന്ന് സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ട് അവർ നിവേദനം സമർപ്പിച്ചിരിക്കുന്നു. സി പി എമ്മിൻ്റെ നേതൃത്വവും സർക്കാരും പോലീസുമെല്ലാം നിരന്തരം ഈ പാർട്ടിയെ വേട്ടയാടാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെയാണ് അവർ ഗവർണറെ സമീപിച്ചിരിക്കുന്നത്. ഇനി അവസാനം നമുക്ക് ഇന്നത്തെ കോവിഡ് കണക്കുകളിലേക്ക് ചെല്ലാം. ഇന്ന് 16204 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. കോവിഡ് മരണങ്ങൾ 156. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും കോവിഡ് നിരക്കിൽ വലിയ കുറവ് അനുഭവപ്പെടുന്നില്ല എന്നുള്ളത് തീർച്ചയായും നമ്മളെ എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്ന ഒരു വസ്തുത തന്നെയാണ്. എങ്കിലും നമ്മളാരും കോവിഡിനെ ഭയക്കേണ്ടതില്ല. പരമാവധി എല്ലാവരും കോവിഡ് വാക്സിൻ സ്വീകരിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക. കോവിഡിനെ പ്രതിരോധിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ നിത്യജീവിതത്തിൽ നടപ്പിലാക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യം. നമുക്ക് ധൈര്യമായിരിക്കാം. കോവിഡ് എന്ന ശത്രുവിനെ നമുക്ക് നേരിട്ട് തോൽപ്പിക്കാം. ഒരു സംശയമില്ല. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ, ഒരുമിച്ച് ശ്രമിച്ചാൽ ഇതൊക്കെ സാധ്യമായ കാര്യം തന്നെയാണ്. എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു. നന്ദി. നമസ്കാരം.